വൈറസുകളുടെ കാലഘട്ടം. ഒരു വൈറസിനാൽ നമ്മുടെ ജീവിതം തന്നെ മാറിയിരിക്കുന്നു. വൈറസിന് കണ്ണുണ്ടോ? വൈറസിന് ചെവിയുണ്ടോ? സർവോപരി വൈറസ് ഒരു ജീവിയാണ്. നമ്മളുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വൈറസ് ഒരു ജീവിയാണോ എന്ന് പറയുന്നതിന് മുമ്പ് ജീവി അല്ലെങ്കിൽ ജീവൻ ഉള്ളത് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. ഒരു വസ്തു ജീവൻ ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഈ പറയുന്ന സവിശേഷതകൾ അത് കാണിച്ചിരിക്കും. ഒന്നോ അതിലധികമോ കോശങ്ങളാൽ അത് നിർമ്മിതമായിരിക്കും. ഒരു മനുഷ്യ ശരീരം എടുത്താൽ കോടാനുകോടി കോശങ്ങളാൽ നിർമ്മിതമാണ് നമ്മുടേത്. അടുത്ത സവിശേഷതയാണ് ഹോമിയോസ്റ്റേസിസ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീര താപനില അല്ലെങ്കിൽ പി എച്ച് പോലെയുള്ളവ നിയന്ത്രിക്കാൻ നമുക്കുള്ള ഒരു കഴിവിനെയാണ് ഹോമിയോസ്റ്റേസിസ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ തണുപ്പ് കാലമാണെങ്കിൽ നമ്മുടെ ശരീരം ഷിവറിയുന്നു, വിറയ്ക്കുന്നു ആ ചൂടൊന്ന് നിലനിർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചൂട് ക്ലൈമറ്റ് ആണെങ്കിൽ നമ്മുടെ ശരീരം വിയർക്കുന്നു. വളരാനുള്ള കഴിവ് ഒരു ജീവിയുടെ അടുത്ത സവിശേഷതയാണ്. അടുത്തത് എവല്യൂഷൻ. ഒരു ജീവി അതിൻ്റെ ചുറ്റുപാടുമായി ഇണങ്ങിച്ചേർന്ന് പരിണമിക്കുന്നു. ഒരു ജീവി ആകുമ്പോൾ അത് റെസ്പോണ്ട് ചെയ്യും, അതിന് പ്രതികരണ ശേഷി ഉണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ കേസ് എടുത്താലും ഇപ്പോൾ ഒരു ചൂടുള്ള ഒരു പദാർത്ഥത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായും നമ്മുടെ കൈ വലിക്കുന്നു, അതൊരു പ്രതികരണമാണ്. ജീവികൾക്ക് പ്രത്യുൽപാദന ശേഷി ഉണ്ടായിരിക്കും, അതിൽ നിന്ന് അതിന്റെ തലമുറകൾ ജനിക്കപ്പെടും. ഈ സവിശേഷതകൾ ഒരു വൈറസിനുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇനി നമുക്ക് ക്ലാസിഫിക്കേഷനിലോട്ട് തിരിച്ചു വരാം. ശാസ്ത്രലോകം ജീവി എന്നും അജീവി എന്നും തരംതിരിച്ചപ്പോൾ സയന്റിസ്റ്റുകൾ വൈറസിനെ ഉൾപ്പെടുത്തിയത് ഇതിന് രണ്ടിനും നടുവിലാണ്. കാരണം വൈറസിന് മാത്രം സ്വന്തമായ ചില പ്രത്യേകതകളാണ്. വൈറസിൽ ജീവിക്കാൻ ഒരു കോശം അനിവാര്യമാണ്. അതൊരു മനുഷ്യന്റെ കോശമാവാം, ഒരു ചെടിയുടെ കോശമാവാം, പൂച്ചയുടെയോ അല്ലെങ്കിൽ എലിയുടെയോ, ഇവൻ എന്തിന് ഒരു ബാക്ടീരിയയുടെ കോശമോ ആവാം. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, വൈറസ് അത്രത്തോളം അതിസൂക്ഷ്മ ജീവിയാണ്. അതുകൊണ്ടാണ് സൂക്ഷ്മജീവിയായ ബാക്ടീരിയ പോലും അത് ഇൻഫെക്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ജീവകോശത്തിൽ കയറി പറ്റുന്ന ഇത്തരം വൈറസുകൾ ആ കോശത്തിൻ്റെ സഹായത്താൽ അതിൻ്റെ മെഷീനറി ടേക്ക് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ വിഭജനം പോലെയുള്ള കാര്യങ്ങൾ നടത്തി കൂടുതൽ വൈറസുകളെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. വിഭജനം പോലെയുള്ള പ്രക്രിയകൾ നടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. സോ ഈ സാഹചര്യത്തിൽ നമുക്ക് ഈ വൈറസിനെ ഒരു ജീവിയായി പരിഗണിക്കാം. ഇനി വൈറസിന് ഇത്തരത്തിലുള്ള ഒരു ജീവകോശത്തിൽ കയറാൻ സാധിച്ചില്ലെങ്കിലോ? ഈ സാഹചര്യത്തിൽ വൈറസുകൾ തീർത്തും നിർജീവമായ ഒന്നാണ്. അതായത് നമ്മൾ കാണുന്ന മണ്ണോ അല്ലെങ്കിൽ കല്ലോ പോലെ അജീവിയായ ഒന്നാണ് വൈറസ് എന്ന് പറയുന്നത്. കൊറോണ കാലത്ത് വൈറസിനെ പറ്റി ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചരിക്കുന്നുണ്ട്. അതിൽ ശരിയായ വാർത്തകൾക്കൊപ്പം തന്നെ പല തെറ്റായ ധാരണകളും ഈ പറഞ്ഞ വൈറസിനെ സംബന്ധിച്ച് പ്രചരിക്കപ്പെടുന്നുണ്ട്. മനുഷ്യന്റെ തന്നെ മിനിയേച്ചർ ഫോം ആണ് വൈറസുകൾ എന്നുപോലും പറയുന്ന പോസ്റ്റുകൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു. അത്തരത്തിലൊന്നുമല്ല, വൈറസിന് കണ്ണില്ല, വൈറസിന് ചെവിയില്ല, വൈറസിന് കയ്യോ കാലോ ഒന്നുമില്ല. വൈറസ് ഒരു സൂക്ഷ്മ കണമാണ്, അതിനെ നമുക്കൊരു ജീവി എന്ന് പോലും തറപ്പിച്ച് പറയാൻ സാധിക്കില്ല. ജീവിയാണോ എന്ന് ചോദിച്ചാൽ ജീവിയാണ്, എന്നാൽ ജീവി അല്ലേ എന്ന് ചോദിച്ചാൽ ജീവിയല്ല. അത്തരത്തിലൊന്നാണ് വൈറസ് എന്ന് പറയുന്നത്. ഒരു കൊറോണ വന്നതോടുകൂടി വൈറസ് എന്ന വാക്കുകൾ നമുക്ക് കൂടുതൽ സുപരിചിതമായി. പക്ഷേ ഇന്നോ ഇന്നലെയോ ഉടലെടുത്ത ഒന്നല്ല വൈറസുകൾ എന്ന് പറയുന്നത്, മനുഷ്യോൽപ്പത്തി തൊട്ട് ഉണ്ടായ ഒന്നാണ് വൈറസുകൾ. അസുഖങ്ങളെ നമ്മൾ പ്രതിരോധിക്കാൻ വേണ്ടത് കരുതലാണ്. പക്ഷേ അത് പകർത്തുന്ന ആ രോഗകാരിയെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണകൾ നമുക്കതിന് അനിവാര്യമാണ്. അതിനാൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ശാസ്ത്രീയമായ അടിസ്ഥാനമുള്ള സ്രോതസ്സുകൾ മാത്രം നിങ്ങൾ ആശ്രയിക്കുക. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി തുടർന്നുള്ള വീഡിയോകളും മറക്കാതെ കാണുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.